ആഭ്യന്തരനായ സർവതരങ്ങളെ പ്രിയ പ്രിയങ്കരനായ വൈദിക ശ്രേഷ്ഠനെ, ഈ ആരാധനയിൽ സംബന്ധിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ദീർഘമായ ഒരു പ്രസംഗം ചെയ്യുവാൻ സമയം അനുവദിക്കുന്നില്ല എന്നുള്ളത് ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ഈ ആരാധനയ്ക്ക് ശേഷം കൃത്യം 11 മണിക്ക് കേരള സംസ്ഥാന ഗവർണറുടെ സാന്നിധ്യത്തിൽ ഒരു സമ്മേളനം പരിശുദ്ധ ബാബാജിമേനയുടെ കനക ജൂബിലി ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ഒരു സമ്മേളനം നടത്തുവാനുണ്ട്. മലയാളി പലപ്പോഴും വൈകി വരുന്ന ശീലമുള്ളവരാണ്. മരക്കണ നടക്കാതെ അതിനേക്കാൾ വൈകുവാൻ തൽപരരാണ്. പക്ഷേ ഒരു സംസ്ഥാന ഗവർണർ വന്ന ഒരു സമ്മേളനത്തിലെ അതിൻ്റെ മുഖ്യ അതിഥിയാകുമ്പോൾ 1 മണിക്കൂർ മുമ്പ് അവിടെ സദസ് വന്ന് അതാത് സ്ഥാനങ്ങളിൽ ഇരിക്കണമെന്നാണ് നിയമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു 10:15 ആകുമ്പോഴേക്കും ആ സ്ഥാനങ്ങളിൽ നിങ്ങൾ സംബന്ധിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉപവിഷ്ടരാകണം. പോകട്ടെ. പരിശുദ്ധ ബാബാജിമേനയുടെ 51-ാമത്തെ ശരണവാർഷികം അഥവാ കനക ജൂബിലി ആഘോഷം നടത്തപ്പെടുകയാണ് ഈ വർഷം. ആ പരിശുദ്ധ തിരുമേനിയുടെ ഈ ജൂബിലി ആഘോഷങ്ങളിലെ അനവധി കാര്യപരിപാടികൾ നാം സംഘടിപ്പിച്ചിരുന്നു. എല്ലാ വിഷയങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. പ്രിയങ്കരനായിരിക്കുന്ന നമ്മുടെ ജിജ ജോസഫാച്ചനാണ് ആ ജൂബിലി ആഘോഷങ്ങളുടെ എല്ലാ പ്രോഗ്രാമിൻ്റെയും ജനറൽ കൺവീനറായി നാം നിയമിച്ചത്, തെരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാ പ്രോഗ്രാമും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതാണ് മെച്ചമെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിൽ ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത നമ്മളൊപ്പം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല തിരുമേനി ഇത്രയൊക്കെ ആഘോഷങ്ങൾ വേണമെന്ന് നമ്മൾ പറയുന്നു എന്ന്. പക്ഷേ തിരുമേനി നമ്മളൊപ്പം ഉണ്ടായിരുന്നു, ഇപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നാം നേരെ ജോലി നടന്നു നീങ്ങണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ബാബാജിമേനി കാലം ചെയ്തിട്ട് 50 വർഷം കഴിഞ്ഞു. അപ്പോൾ 50 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ബാബാജിമേനിയെ കണ്ടിട്ടുള്ളതായി ഓർക്കാൻ കഴിയുകയുള്ളൂ. അത് താഴെ ലോകത്ത് കേട്ടു കേട്ട് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് പരിശുദ്ധ ബാബാജിമേനിയെ നാം ഇത്രമാത്രം നമ്മുടെ മനസ്സിൽ സജീവമായി നിലനിൽക്കുന്നത്, ആ പരിശുദ്ധ പിതാവിനെ പ്രാർത്ഥിക്കുന്നത്, ഈ കുന്നിപ്പുറത്തേക്ക് സാധാരണക്കാരൻ കയറി വരുന്നത് എന്തുകൊണ്ടാണ്? മറ്റൊന്നുമല്ല, ദൈവത്തോടൊപ്പമുള്ള വിശുദ്ധ ജീവിതം നയിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ കുർബാന ഇന്ന് അനുഷ്ഠിച്ചപ്പോൾ 4-ാമത്തെ ഉപദേശം വായിച്ചു കഴിഞ്ഞ് പ്രധാന മാത്രമാണ് എന്ന് ആരും കരുതാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥ
കണ്ടിട്ടുള്ളവരും കാണാതിരിക്കുന്ന തിരുമേനിയെ കണ്ടിട്ടുള്ളവരും കാണാത്തവരുമായവർക്കെല്ലാം തന്നെ തിരുമേനി സജീവനാണ്. കാരണം എന്നേ, തിരുമേനിയുടെ ജീവിത നൈർമല്യവും ജീവിത വിശുദ്ധിയുമാണ് അത്. അത് അന്ന് അനുഭവിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഇന്നുമുണ്ട്. തിരുമേനി എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, തിരുമേനി കുർബാന ചൊല്ലുമ്പോൾ എങ്ങനെയാണ് ഒരുങ്ങുന്നത്, തിരുമേനി ഒരു സാധുവായ മനുഷ്യൻ തന്നെ സമീപിക്കുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്താണ് കൊടുക്കുന്നത്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിലൂടെ ആ തിരുമേനിയുടെ വ്യക്തിത്വം എന്നുള്ളത് അന്നും അവർക്കറിയാം, ഇന്നും അവർക്ക് കുറെ കേട്ടുകളും അറിയാം. വിശുദ്ധ ജീവിതം നയിക്കുന്നവൻ മാത്രമാണ് ഓ എല്ലാ മനുഷ്യരുടെയും ഓർമ്മയിൽ മരണമില്ലാത്ത വ്യക്തിത്വമായി നിലനിൽക്കുന്നത്. അത് തന്നെയാണ് പരിശുദ്ധ മാർഗ്ഗം തിരുമേനിയുടെ ഏറ്റവും വലിയ മഹത്വം. ഈ കുന്നിൻപുറത്തേക്ക് ആ പരിശുദ്ധ പിതാവ് താമസ ജീവിതം നയിക്കാൻ തന്നോളം ഒരു പഠനശാല കെട്ടിപ്പടുത്ത് ഇവിടെ അമൂല്യമായ ഒരു സ്വത്തും നിധിയും അഭയവുമാണ് ആ പരിശുദ്ധ പ്രാർത്ഥന പ്രാർത്ഥിച്ചു.